ഹായ് എവരി വൺ, വെൽക്കം ടു ട്രിപ്സ് ആൻഡ് ട്രീറ്റ്സ്. ഇന്നൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു ഷോപ്പിങ്ങും അതുപോലെ തന്നെ ഒരു റെസിപ്പിയും കൂടി ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ വെച്ചിട്ടുള്ള ഒരു സ്റ്റ്യൂയുടെ റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കിയാലോ. ചിക്കൻ സ്റ്റൂ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമാണ് ഓൺ ആക്കിയിട്ടുള്ളത്. പാന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, ബേ ലീവ്സ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ 2 സവാള ചെറുതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഓപ്ഷണലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഒഴിവാക്കാം, ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എനിക്കാണെങ്കിൽ ഇറച്ചി മീനൊക്കെ ആകുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, അതുകൊണ്ട് മാത്രമാണ് ചേർത്ത് കൊടുത്തത്. ഇനി 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ വിനീഗറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് മിനിറ്റ് നേരം അടച്ചു മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മളിതിൽ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ മൂടി തുറന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനിയൊരു വലിയ പൊട്ടാറ്റോ ക്യൂബ്സായി കട്ട് ചെയ്താണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് 2 എണ്ണം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ പൊട്ടാറ്റോണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടച്ചു മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ചിക്കനും പൊട്ടാറ്റോ ഒക്കെ ഒരു പാതി വേവായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാനിവിടെ 1 കപ്പ് ഫ്രഷ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഈ ഒരു ഫ്രഷ് മിൽക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നാട്ടിലുള്ളവർക്ക് മിൽമ പാൽ എടുക്കാം. അത് കയ്യിലില്ലെങ്കിൽ പിന്നെ നമുക്ക് സാധാരണ തേങ്ങാപ്പാൽ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ 2ാം പാലാണ് കേട്ടോ നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ ഞാൻ ഈ ടൈമിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ചു മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കനും പൊട്ടാറ്റോ എല്ലാം ആവശ്യത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി എന്ന് പറയുമ്പോൾ അത്യാവശ്യത്തിന് കുറുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ 1ാം പാൽ അങ്ങനെയായിട്ട് ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. അത്യാവശ്യത്തിന് കുറുക്കൊക്കെ ഇപ്പോൾ തന്നെ ഉണ്ട്. ഇനി വേണമെങ്കിൽ മാത്രം ഞാൻ ഈ ലാസ്റ്റ് ആഡ് ചെയ്യുന്ന മിക്സ്ചറൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാനിവിടെ 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് എരിവും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലാത്തവർക്ക് കുരുമുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഈ ഒരു കറി എന്ന് പറയുന്നത് അത്യാവശ്യം കുറുകി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാകം മതിയവർക്ക് നമുക്ക് ഈ ടൈമിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം, മല്ലിയില ഇട്ട് സെർവ് ചെയ്യാം. അല്ലാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് പറയുന്നത് കേട്ടോ. 4 ടേബിൾ സ്പൂൺ പാലിൽ 1 ടീസ്പൂൺ കോൺഫ്ലോർ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ആ കൂട്ട് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറി അധികം തിളക്കൊന്നും വേണ്ട കേട്ടോ. ചെറുതായിട്ട് തിളച്ച് വരുന്ന ആ ടൈമിൽ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ തേങ്ങാപ്പാൽ വെച്ചിട്ട് ചെയ്യുന്നവർക്ക് ഈ കോൺഫ്ലോർ സ്ലറിക്ക് പകരം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഈസി ടേസ്റ്റി ചിക്കൻ സ്റ്റ്യൂ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതുമാണ്. ഇനി വേണ്ടവർക്ക് വറവിട്ടൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വറവിട്ടൊന്നും കൊടുക്കുന്നില്ല. ചെറിയ ഉള്ളിയും ഉണക്കമുളകൊക്കെ ചേർത്തിട്ട് വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് വറവിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്സൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പത്തിൻ്റെ കൂടെയും റൊട്ടിയുടെ കൂടെയും ഇവൻ നെയ്ച്ചോറിൻ്റെ കൂടെ പോലും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഇനി നമ്മൾ അവൈലബിളുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് മാർക്കറ്റിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇത് ഷോപ്പിങ്ങിനായിട്ട് പോയതൊന്നുമല്ല. പോയപ്പോൾ പിന്നെ നമ്മളൊന്നും മേടിക്കാതെ അങ്ങനെ പോരില്ലല്ലോ. അപ്പോൾ ചെറുതായിട്ട് അവിടെ നിന്ന് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. അപ്പോൾ ഈ ഒരു മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ടൈമിൽ ഞാനിവിടെ പോകണം, വ്ളോഗ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സിറ്റുവേഷനൊക്കെ ആകെ മാറിയല്ലോ. പിന്നെ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ പോകുന്നത്. നമ്മളവിടെ എത്തുമ്പോൾ കുറച്ച് ടൈം ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മാർക്കറ്റൊക്കെ പെട്ടെന്ന് ഒരു 10 മണി ആകുമ്പോഴത്തേന് തന്നെ ക്ലോസ് ചെയ്ത് തുടങ്ങും. വീക്കെൻഡ്സിൽ മാത്രമാണ് കുറച്ച് ലേറ്റായിട്ട് അവർ ക്ലോസ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ പോയ ടൈമിൽ ഒട്ടും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് തന്നെ ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊക്കെ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പോയി ഷോപ്പ് ചെയ്യുന്നതിനേക്കാളും എനിക്കിഷ്ടമായത് ഇവിടെയാണ് കേട്ടോ. കാരണം ഒട്ടും തിരക്കില്ല. നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നല്ല ക്രൗഡും കാണും. മാത്രമല്ല നമുക്ക് നന്നായിട്ടൊന്നും നോക്കിയെടുക്കാനൊന്നും പറ്റില്ല. പെട്ടെന്ന് നമ്മൾ നെക്സ്റ്റ് ആൾ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴത്തേന് നമ്മൾ മാറിക്കൊടുക്കണം. ഇവിടെ ആകുമ്പോൾ ഒട്ടും തിരക്കില്ല. അതും നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ആൻഡ് ഫ്രഷ് വെജിറ്റബിൾസാണ്. നമുക്ക് എത്ര ടൈം എടുത്ത് വേണമെങ്കിലും ഷോപ്പ് ചെയ്യാമെന്ന് തോന്നി. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും എന്ത് ഭംഗിയിലാണ് അതെല്ലാം അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് എന്തായാലും വാങ്ങാതിരിക്കാൻ തോന്നില്ല. അത്രയ്ക്കും ഫ്രഷ് ആയിട്ടാണ് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഇരിക്കുന്നത്. മാത്രമല്ല പ്രൈസും സാധാരണ മാർക്കറ്റിലൊക്കെ ഉള്ള പ്രൈസ് തന്നെയാണ് കേട്ടോ. പ്രൈസും കൂടുതലൊന്നും ഉണ്ടായിരുന്നില്ല. ഓൾറെഡി നമ്മൾ 2 ദിവസം മുന്നേ ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ ചെയ്തുകൊണ്ട് തന്നെ അധികമൊന്നും വാങ്ങിച്ചില്ല. നല്ല ഫ്രഷ് ബ്രോക്കോളി കണ്ട് അപ്പോൾ ഞാൻ അതൊന്നും എടുത്തു. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ സെപ്പറേറ്റ് സ്റ്റോൾസും കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ചിലതൊക്കെ അവർ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും മാത്രമല്ല ഇതുപോലെ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങളും പോട്ട്സും പിന്നെ ഫെർട്ടിലൈസേഴ്സ് കാര്യങ്ങളൊക്കെ അതും ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വീണ്ടും ഇതുപോലെ ക്രിസ്മസ് ട്രീയും സാൻറ്റയും ഒക്കെ ആയിട്ട് ഇവിടെയും പിന്നെയും ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഒരു ചെറിയ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്ത് വെച്ച് അതിലോൾ കൊടുത്താൽ ഞാൻ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് എല്ലാം ലഭിക്കും. ചിക്കൻ സ്റ്റ്യൂ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് പറയാൻ ആരും മറക്കരുതേ. താങ്ക്സ് ഫോർ വാച്ചിങ്. ഓൾ ടേക്ക് കെയർ ആൻഡ് ബൈ.